season 2. മലയാളത്തിൽ ചിരിയുടെ വസന്തം വിരിയിച്ച വേദി ഹാസ്യവേദിയിലെ ഇന്നത്തെ കാഴ്ചകളുമായി നമ്മളിവിടെ ഇതാ ആരംഭിക്കുകയാണ്. വെൽക്കം ടു ഓപ്പോ കോമഡി സ്റ്റാർസ് സീസൺ 2, പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് വാൾമാക്സ് പെയിന്റ്സ്. സെലിബ്രിറ്റി ഗസ്റ്റായി ഇന്ന് ഇവിടെ എത്തുന്നത് കറുത്ത മുത്ത് എന്ന പോപ്പുലർ സീരിയലിലെ കാർത്തികയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം നിയ രഞ്ജിത്. നിയയെ നമുക്കറിയാം, കറുത്ത മുത്തിലെ കാർത്തികയാണ്, അമ്മ എന്ന ഹിറ്റ് സീരിയലിലെ ലക്ഷ്മിയാണ് അല്ലേ? സാർ ഇതൊക്കെ കാണാറുണ്ട്? പിന്നെ തീർച്ചയായിട്ടും കാണാറുണ്ട്. പിന്നെ ബ്ലൈൻഡ് ആയിരുന്നില്ലേ ക്യാരക്ടർ ലക്ഷ്മി? ഓക്കെ, നീയൊക്കെ എന്താ പറയാനുള്ളത് പ്ലീസ്? കറുത്തമൊത്ത സീരിയൽ ഇപ്പൊ എല്ലാരും കാണുന്നുണ്ട്. മോളെ കെട്ടിച്ചു വിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. ദൈവമേ, നീയ പറഞ്ഞത് ശരിയാണ്. കാരണം നീയുടെ കുട്ടി യു കെ ജി ആണ്, പക്ഷേ സീരിയലില് നീയുടെ മകൾ കല്യാണ പ്രായമെത്തി നിൽക്കുന്നു. കളക്ടറാണ്, വലിയ കുട്ടിയാണ്, വലിയ കുട്ടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് അത് യഥാർത്ഥ ഒരു ടാലന്റ് വേണം, അതിനൊരു മനസ്സും ഉണ്ടാവണം. അതിനൊരു വലിയ കൈയടി നീയക്ക് കൊടുക്കാം. നമുക്ക് നീയ എന്നൊരു ആർട്ടിസ്റ്റിനെ അറിയാം, പക്ഷേ നീയക്ക് സ്വന്തമായിട്ട് ഒരു ബൊട്ടീക്ക് ഉണ്ട്, ഒരു ബൊട്ടീക്ക് മുതലാളി കൂടിയാണ് നീയ. അങ്ങനെയൊന്നുമില്ല, ഞാൻ എനിക്ക് ഈ ഡ്രസ്സിനോട് ഒരു പാഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെ ഒരു ഇൻട്രസ്റ്റില് തുടങ്ങിയതാണ്. എനിക്ക് ഇതുപോലെ ഭയങ്കര ആഗ്രഹം തോന്നി, ഒരു ഡിസൈനർ പയ്യനൊക്കെ വന്ന് ഞാൻ ഒരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് തുടങ്ങി, വളരെ വേഗത്തിൽ തന്നെ അത് അവസാനിപ്പിക്കുകയും ചെയ്തു. താങ്ക് യു. പക്ഷെ ഞാൻ ഇപ്പോ കടയേ ഇല്ല കേട്ടോ, പലരും പക്ഷെ അന്വേഷിച്ച് പോകാറുണ്ട് റീമിയുടെ ഡ്രസ് ഒക്കെ അവിടെ, പക്ഷെ അങ്ങനെ ഒരു കടയേ ഇല്ല. അതൊക്കെ മറന്നേക്കും, ഞാനും മറന്നു. പിന്നെ നിങ്ങൾക്ക് മറന്നാൽ എന്താ, എനിക്ക് മറക്കാൻ പറ്റി. കോമള താമരപ്പുവേരാവു മണില്ലേ, ഇനിയും നേരമായില്ലേ വിരിയാൻ താമസമെന്തേ? ദാഹിച്ചു മോഹിച്ചു തേനുണ്ണു വഞ്ഞാൻ ഓടി വന്നില്ലേ, വിഴികൾ നീ തുറന്നാട്ടെ മധുര തേൻ പകർന്നാട്ടെ. പാദസര താളം കോമള താമരപ്പുവേരാവു മണില്ലേ, ഇനിയും നേരമായില്ലേ വിരിയാൻ താമസമെന്തേ? ദാഹിച്ചു മോഹിച്ചു തേനുണ്ണു വഞ്ഞാൻ ഓടി വന്നില്ലേ, വിഴികൾ നീ തുറന്നാട്ടെ മധുര തേൻ പകർന്നാട്ടേ. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് പാരിപ്പള്ളി യു കെ എഫ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ്. സ്വാഗതം. കോമഡി സ്റ്റാർസിൽ എപ്പോഴും നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച ടാലൻസിനെ നമ്മൾ ഷോക്കേസ് ചെയ്യാറുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി ഒരു യുണീക് പെർഫോമറാണ് ഈ വേദിയിൽ എത്താൻ പോകുന്നത്. തൃശ്ശൂരിൽ നിന്നുള്ള രേഷ്മേനെ നല്ലൊരു കയ്യടിയോടെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. രേഷ്മയുടെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് തലതിരിച്ച് പറയുക, മറിച്ചു ചൊല്ലുക, ചൊറിച്ചു മല്ലുക, ശരിയല്ലേ? ഓക്കെ, അപ്പൊ ചൊറിച്ചു മല്ലലിൽ വിദഗ്ധയായ രേഷ്മയാണ് നമ്മുടെ അതിഥി. രേഷ്മയെ കുറിച്ച് കൂടുതൽ എന്താ പറയാനുള്ളത് മീരയ്ക്ക്? രേഷ്മ ഒരു സ്റ്റാഫ് നഴ്സ് ആണ് ആൻഡ് വർക്കിംഗ് ആണ്. കല്യാണമൊക്കെ കഴിഞ്ഞു, തൃശ്ശൂരിൽ തന്നെ സെറ്റിൽഡ് ആണ്. ഇത് എത്ര വയസ്സ് മുതൽ ഇങ്ങനെ തലതിരിച്ച് പറയുന്നുണ്ട് രേഷ്മ? 7 ക്ലാസ് തൊട്ടിട്ട് തുടങ്ങിയതാണ്. ഓക്കെ, തീർച്ചയായിട്ടും. അപ്പൊ രേഷ്മ, ഓൾ ദി ബെസ്റ്റ്. മമ്മൂക്കയുടെ ഫിലിമിലെ വെണ്ണില ചന്ദനക്കിണ്ണം എന്ന പാട്ട്, ആ പാട്ട് വെണ്ണില ചന്ദനക്കിണ്ണം എന്ന പാട്ടിന്റെ തലതിരിഞ്ഞ വെർഷൻ. ഓക്കെ, റെഡി. ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിടം കയ്യിലുമില്ലേ കൊരെടുക്കാൻ വാ. ഗണ്ഡമൂത്തി കുഞ്ഞിഴിക ലീക്കിറ്റ അയും പാരം നീ, നിഞ്ഞ മൽവത്തോരുണ്ട കൊൻ കാരുടക്കുവാ. ലീക്കനായുമെണില്ലപ്പോൾ ടീക്ക നീക്കങ്ങാമ ചുടിക്ക കണ്ടനാ. സൂപ്പർ. ഇത്
ഞാൻ ശ്രദ്ധിച്ചത് മുഴുവൻ തലതിരിഞ്ഞ് പാടിയ വാക്കുകളിലല്ല, നല്ലൊരു സിംഗർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ലായിട്ട് പാടുന്നു, അതിനാണ് നമ്മള് അല്ലേ. എൻ്റെ വീട്ടിലെ പേരിടുന്ന സമയത്ത് ആദ്യം റീതു എന്നുള്ളൊരു പേര് പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് പിന്നെ ഇപ്പൊ ഇങ്ങനെ തലതിരിഞ്ഞ കാര്യം ആലോചിക്കുമ്പോൾ അത് ഇടാത്ത ഭാഗ്യം എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോ രേഷ്മ അടുത്തത് ചിങ്ങമാസം. ഇനി ഒരു ഡയലോഗ് ഉണ്ട് ജയേഷേട്ടാ, അത് ആറാം തമ്പുരാനിലെ ഏറ്റവും ഒരു വൺ ഓഫ് ദി ഐക്കോണിക് സെഗ്മെന്റ്. അതൊന്ന് നമുക്കൊന്ന് തലതിരിഞ്ഞ വെർഷൻ ഒന്ന് കേട്ടുനോക്കാം. ഇതെന്തായി ലേവിക ദിവപ്പെട്ട ടൂരിന്നേ ദൊട്ടപ്പക്ഷത്യപ്ര തംസ്രു നങ്ങുളാവി ഗമ്മു ഞുഴിയണാവി രംഭശാക്കി ലുംകിവ ലോംകി നടുപ്പവനെ ഗാവീത ഗമ്പെ കെന്നവേ ലെങ്കിണേരപ്പ ടപ്പൊണ്ണുക്ക നാമക ദുതോയറുള്ള ഇവർ തിണ്ടക്കർ ഉണ്ണേക്കൽ അമ്പോലേപ്പോ തേലൊക്കെ രാക്കളി തെച്ചുടിയ. ഓക്കെ, അപ്പോ രേഷ്മ താങ്ക് യു സോ മച്ച്. കോമഡി സ്റ്റാർസിലൂടെ ഇപ്പൊ ലോകം മൊത്തം രേഷ്മേനെ കണ്ടു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ടാലന്റ് ഉള്ളവരാകാം, തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യണം. ആൻഡ് ദ നമ്പർ ഇസ് 9496665 93. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് ഒരു വെബ് അഡ്രസ്സും ഉണ്ട്, ഇറ്റ്സ് കോമഡി സ്റ്റാർസ് അറ്റ് ഏഷ്യാനെറ്റ് വേൾഡ് ഡോട്ട് ടി വി. ആൻഡ് ഒബ്വിയസ്ലി മിമിക്രിക്കാർക്ക് അതുപോലെ തന്നെ വോയിസ് ഇമിറ്റേഷനിൽ പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഉള്ള ആൾക്കാർ മിമിക് ചെയ്യുന്നത് വൺ മാൻ ഷോ ആക്ട് ചെയ്യുന്നവർ എല്ലാവർക്കും നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് രേഷ്മ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇന്ന് കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു സോങ് ഉണ്ട് ജിമിക്കി കമ്മൽ, അതിൻ്റെ ഒരു തലതിരിഞ്ഞ വേർഷൻ ഒന്ന് നമുക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഡൺ. രേഷ്മയ്ക്ക് വലിയൊരു താങ്ക്സ് പറയാണ് ഫ്രം ദി എൻടയർ ടീം ഓഫ് കോമഡി സ്റ്റാർസ്. ഹിയർ വി ഗോ ഫോർ രേഷ്മ. താങ്ക് യു സോ മച്ച്. നിലനിൽപ്പിന് വേണ്ടിയാണ് ഓരോ സമരങ്ങളും. നമ്മുടെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരങ്ങളുടെ ഒരു നേർ കാഴ്ചയുമായി ഓൺ സ്റ്റേജ് നിലനിൽപ്പെന്ന റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാം കോമഡി സ്റ്റാർസ് സീസൺ ടുവിലെ ദ ഓൾ ടൈം ഫേവറേറ്റ് ടീം റോക്ക്. രാവിലെ ഉറക്കം ഒഴിച്ച് വരുമ്പോ ഇങ്ങനെ ഈ കോലം വരയ്ക്കാനാണ് ഒരു പ്രത്യേക രസം തന്നെ ഏട്ടാ. പിന്നെ കോലം, ഈ കോലത്തിരിക്കുന്ന ഞാൻ എന്ത് കോലം വരയ്ക്കാനാ? അത് ഉറുമ്പോടിയാ. അതെ, സെക്രട്ടറിയേറ്റ് ആയാലും നിയമസഭ ആയാലും സ്ഥലം മോശമായ ഉറുമ്പ് കയറും. ഇവിടെ ഉറുമ്പായിട്ട് ഇരിക്കാൻ നിൽക്കാനും പറ്റുന്നില്ല മനുഷ്യനെന്ന്. നീ എന്താണ് ഈ ഗോപുരം മണിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നിങ്ങളെ കുറെ നാളായില്ല ഇവിടെ വന്ന് കിടക്കണത്, എന്തെങ്കിലും വിചാരമുണ്ടോ നിങ്ങൾക്ക്? എടി, ഇവിടെ വന്ന് കിടക്കണത് എന്റെ ആവശ്യത്തിനല്ല, നമ്മുടെ മൊത്തത്തിൽ പൊതുവായ ഒരു ആവശ്യത്തിനാണ് ഇവിടെ വന്ന് കിടക്കണത്. അല്ല, നീ എന്റെ മണ്ടയിൽ കയറിയിട്ട് കാര്യമൊന്നുമില്ല. എന്നും വരുന്നുണ്ടല്ലോ ഒരുത്തൻ, ഒരു പുഷ്പാംഗതൻ, എവിടെ കാണാനില്ല.
നമ്മളിവിടെ ചർച്ച ഇവിടെ വന്നില്ലേ? ഈ ഇതിന് വന്നപ്പം തന്നെ പുഷ്പാംഗത നമ്മളോട് വന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പ്രശ്നം എല്ലാം പരിഹരിച്ച് തരാന്ന് പറഞ്ഞാറ് ഇന്നലെ പറഞ്ഞത് അങ്ങനെ അല്ല. ഇന്ന് മന്ത്രിയെ കണ്ട് ഫസ്റ്റ് നമ്മളെ പ്രശ്നം തന്നെ പറഞ്ഞ് ഫുള്ള് പരിഹരിച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. 200 രൂപ ഞാൻ ഇന്നലെ കൊടുത്തു. ഇന്നും കൊടുത്ത 200 രൂപ? നിങ്ങൾ ഈ അയാളിന് കൊടുക്കുന്ന പൈസ ഈ കൊച്ചിനെ രണ്ടുതവണ കെട്ടിച്ചുവിടായിരുന്നല്ലോ. ഇവിടെ കിടക്കാൻ കുടിയില്ല, അപ്പോഴാണ് അവളെ കെട്ടിച്ചുവിടാനുള്ള കാര്യം. അതെ, ഞങ്ങൾക്കിവിടെ വല്ല സുരക്ഷിതത്വമുണ്ടോ ഞങ്ങൾക്ക്? അത് മാത്രം നീ പറയരുത്. ഇടി കേരളത്തിൽ എവിടെ കിടക്കുന്നതിനേക്കാളും സുരക്ഷിതത്വമുള്ളത് ഇവിടെ കിടക്കാൻ. ഞാട്ടൊക്കെയാണ് പുറകിൽ മൊത്തം മന്ത്രിമാര്, നോക്കാത്ത ദൂരത്ത് അത്രയും പോലീസ്, ചുറ്റും ക്യാമറ, പിന്നെ ഫോത്ത ഇവിടെ കിടന്ന് ഒരു വിളി വിളിച്ച് അപ്പോൾ ചാനലുകാരും ഓടി വരും. അത്രയ്ക്കൊക്കെ ഇവിടെ ഉണ്ടല്ല. രാവിലെ തന്നെ വെള്ളം തുടങ്ങി. കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്യായിരുന്നു രാവിലെ. കുടുംബകാര്യം അല്ലെ, കുടുംബത്തിന്റെ കാര്യങ്ങൾ ഇവിടെ വന്ന സമരത്തിന്റെ കാര്യങ്ങൾ. പറഞ്ഞത് തറവാടല്ലേ ഇത്? കൂടിന്റെ രണ്ട് സൈഡിൽ നിന്ന് ഭയങ്കര ജാഥ വരാൻ പോവാണ്. ജാഥ പറഞ്ഞു എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും റോഡിലേക്ക് ഇറങ്ങരുത്. പറഞ്ഞു മനസ്സിലായില്ല? ഇവിടെ കിടക്കാണോ? അതെ, കുറച്ച് അകത്തോട്ട് കയറി കിടന്നോ കേട്ടാ. ഹലോ, ഓരോരാള് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞോട്ട് പോകും. ഇന്ന് ഇതിനൊരു തീരുമാനം ഇല്ലെങ്കിൽ കൊച്ചിനെ വിളിച്ചോണ്ട് ഞാൻ വീട്ടിൽ പോകും. എടി, നിന്റെ പറച്ചിലാട്ടാ തോന്നുന്നു. എന്റെ എന്തോ സ്വപ്പ് ഉണ്ടാക്കാനാണ് ഇവിടെ ഒന്ന് കിടക്കണേന്ന്? നമ്മളെ പൊതുവായ കാര്യത്തിനല്ലേ ഇവിടെ ഒന്ന് കിടക്കുന്നത്? എനിക്ക് കാരണവരായിട്ട് 4 സെന്റ് സ്ഥലം തന്നു. അത് എങ്ങനെ നിലനിർത്തി കൊണ്ട് പോവാന്നുള്ള സമരമാണ് ഞാൻ ഇവിടെ നടത്തുന്നത്. സ്വന്തമായിട്ട് ഒരു സമ്പാദ്യം ഇല്ല, ആകെക്കൂടി കാരണവരും കൊടുത്താൽ 4 സെന്റ് ഉണ്ട്. അതെങ്കിലും ഒന്ന് നിലനിർത്ത്. എനിക്ക് കാരണവര് 4 സെന്റ് തന്നു, അതുപോലും ഇല്ലാത്ത ഞാനാടി എന്റെ അടുത്ത് സംസാരിക്കാൻ പറഞ്ഞു. പിന്നെ അതിനേക്കാളും വലിയ തള്ളാണ് അതിന്റെ അകത്ത് കടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവിടെ അടി കിടക്കുന്നില്ല, പിന്നെ നിന്നെ തല്ലിയതാണോ കുഴപ്പം? എന്നെ തല്ലിയോ, എനിക്ക് ദേഷ്യം വരും. നമ്മൾ രണ്ടും കൂടെ വഴക്കൂടും. അതിന്റെ ഇടയിൽ വന്ന് കേടുന്നു. കൊച്ചിന്റെ കാര്യം വലിയ കഷ്ടം തന്നെയല്ല. എന്താടാ പ്രശ്നം അണ്ണാ? നിങ്ങൾക്ക് അറിയാല്ല, ഞാൻ ഇവിടെ 106 ദിവസം ഇവിടെ സമരം ഒറ്റ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഈ പെണ്ണമ്പിള്ളക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? നമുക്ക് വേണ്ടിയല്ലേ, നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി. ഇതെന്തരടി ഇത്? സമരം. ഇന്നലെ ഇതുപോലെ വഴക്കൂടി ഇതുപോലെ ഞാൻ കറങ്ങി പോവാതിരുന്നാണ്ട ആ കളവന്റെ ദേഹത്ത് വന്നുകൊണ്ട് അങ്ങനെ നടുവലിയ കിടക്കണ്ട. ഇന്നലെ വീണത് അങ്ങനെ ദേഹത്താണ്. എനിക്ക് എന്റെ സഹോദരങ്ങൾക്ക് എല്ലാവരും കൂടെ 4 സെന്റ് സ്ഥലം വെച്ചാണ് എന്റെ കുടുംബക്കാർ തന്നത്. ആ 4 സെന്റ് ഉള്ള എന്റെ സഹോദരങ്ങൾ മൊത്തം പോയി റോഡി വന്ന് കൊച്ചിനെ പിടിച്ചോണ്ട് വന്നു. എന്റെ പൊന്നണ്ണ, ആ 4 സെന്റ് സ്ഥലത്തിലാണ് എന്റെ അച്ഛനും അമ്മയും ഉറങ്ങണത്. അവരൊക്കെ വിളിച്ചോടത്തെ ആ ഉറക്കമല്ല, അവര് മരിച്ചു, അവർ അടക്കിയിരിക്കണം അവിടെയാണെന്ന്. അപ്പൊ പിന്നെ ആ വസ്തു ഞാൻ എങ്ങനെ വെക്കും? വലിയ കഷ്ടമാണ് എന്നാ. അതിന്റെ കൊച്ചിനൊരു കല്യാണാലോചന വന്ന് അതുവരെ മുടങ്ങിപ്പോയി. ചെറുക്കന്റെ വീട്ടുകാർ വന്നില്ലേ, അപ്പൊ നാട്ടുകാർ പറഞ്ഞു കൊടുത്ത് പെണ്ണ് ഭയങ്കര മതിലാട്ടമാണെന്ന്. പിന്നെ എവിടെ പഠിപ്പിച്ചു കൊടുത്തു? അപ്പൊ കൂട്ടത്തോടെ മതിലാട്ടോ? ആ മതിലാട്ടം അല്ല, ഈ 4 സെന്റ് സ്ഥലമല്ലേ ഉള്ളു. ബാക്കി ഈ ഫ്ലാറ്റുകാരന്മാര് ഭൂമാഫിയക്കാരന്മാരും കൂടെ ബാക്കി സ്ഥലം വാങ്ങിച്ചിട്ട് ചുറ്റും മതിലെട്ടി. ഇപ്പം വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ വഴിയില്ല. ഓ, വഴിയില്ല. അപ്പൊ ഈ മതിൽ ചാടി വേണം റോഡിലോട്ട് പോവാൻ. അപ്പൊ രാവിലെ അവള് മതിലാടി സ്കൂളിൽ പോവും, ഇവള് മതിലാടി നമ്മളെ ചന്തയിലൊക്കെ പോകും. അപ്പൊ നാട്ടുകാർ കേൾക്കുമ്പോ എന്റെ മോള് അവള് മതിലാടി പോയി എന്ന് പറയും. അങ്ങനെ ഇപ്പം പറഞ്ഞു പറഞ്ഞ എന്റെ കൊച്ചിന് നല്ലൊരു ആലോചന പോലും പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചു, ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ഈ നിലനിൽപ്പ് സമരം നമ്മൾ അവസാനിപ്പിക്കുന്നു. നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നടക്കാത്തത് എത്ര വർഷം കൂടെ? ഒരു മാമ ആയിരിക്കും. എത്ര വർഷമായിട്ട് ഇവിടെ നിങ്ങൾ? 25 വർഷമായി. ഇതൊരു സർക്കാർ ജോലി കിട്ടില്ല പറഞ്ഞിട്ട് സമരം കിടക്കുകയാണ്. സർക്കാരിന്റെ ജോലിയെ കിട്ടുള്ളൂ പിടിച്ചിട്ട് വാച്ചു പിടിച്ച് കിടക്കുക. മുഖ്യമന്ത്രി ഈ വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്തും. നമ്മളെ വീടിന്റെ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി ഒരു തീരുമാനം ഉണ്ടാക്കി തരും. എടാ, അങ്ങൾക്ക് വീടില്ലെന്ന്? പിന്നെ അങ്ങനെ കിടക്കുന്നു? അങ്ങനെ അവിടെ ക്ലിപ്പ് ഹൗസിലല്ലേ? നീ അവിടെ ചെന്ന് ഇരിക്കാൻ നോക്കി ചെല്ല്. മാമാ, ഇങ്ങനെ കിടന്നോണം ഡെയിലി രാവിലെ ഇങ്ങനെ ഒരു വാക്കെടുത്ത് കേട്ടെ. സർക്കാർ ജോലി കൊണ്ടുവരും ഈ 55-ാം വയസ്സില്. 25-25 വർഷം ആയില്ലേ പോവാ? ഇനി നിർത്തിട്ട് പൊയ്ക്കൂടെ? 50 അല്ല 100 വർഷം ആയാലും ജോലി കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല. അറിയാവോ എടാ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ബുദ്ധിമുട്ടി ഉറക്കം ഒഴിഞ്ഞിന്ന് ടെസ്റ്റ് എഴുതി എനിക്ക് അഡ്വൈസ് അമ്മ വന്നതാണ്. എന്നിട്ട് സർക്കാർ എനിക്ക് ജോലി തന്നോ? അത് ഈ പോസ്റ്റിംഗിന്റെ ഈ ഓർഡർ കിട്ടിക്കാണല്ലോ. എന്നിട്ട് ജോയിൻ ചെയ്യാം. പോസ്റ്റിംഗ് ഓർഡർ സർക്കാർ ഉണ്ടാക്കണ്ടായോ? വേക്കൻസി കാണില്ല. വേക്കൻസി ഞാനാണോ ഉണ്ടാക്കണ്ടേ? സർക്കാർ അല്ലേ ഉണ്ടാക്കണ്ടേ? അതിനല്ലേ സർക്കാരിനെ പോലുള്ളവരിക്കണേ? നമ്മളാണോ ഉണ്ടാക്കേണ്ടത്? സർക്കാർ വേക്കൻസി ഉണ്ടാക്കി നമുക്ക് ജോലി തരണം. ഇതിപ്പോ ഉറങ്ങുന്നതിനെ വിളിച്ചോണ്ടിട്ട് ജോലിയില്ല, അത്താഴം ഇല്ല എന്ന് പറയുന്നത് ഏർപ്പാട് പോലെ ആയില്ലേ? അതുകൊണ്ട് നിയമപരമായിട്ട് എനിക്ക് ജോലി കിട്ടിയേ പറ്റില്ല. നിയമത്തെ കുറിച്ച് നിനക്കറിയാവോ? നിയമം അറിയാവോ? കാലിക്കാണോന്റെ അടുത്ത് ബാലരമണോയി? ആ നിയമം അല്ല, നിയമം നിനക്കറിയാവല്ലോ. ജോലി തരണമെന്ന് പറഞ്ഞ് ഞാൻ ദാ ഇതിനകത്ത് ഈ മരത്തിന്റെ മേളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോ കഴിഞ്ഞ ഗവൺമെന്റ് എന്താ പറഞ്ഞത്? വിളിച്ച് ചർച്ച ചെയ്തിട്ട് നിങ്ങൾ താഴെ ഇറങ്ങുക, നിങ്ങൾക്ക് ജോലി തരാന്ന് പറഞ്ഞു. അങ്ങനെയാണോ ഞാൻ താഴെ ഇറങ്ങിയേ? ഇറങ്ങി ജോലി കിട്ടിയില്ലേ? ഞാനിനി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് സർക്കാർ വീടില്ലേ?
പിന്നെ വേറെ സർക്കാർ വന്നില്ലേ, ആ അപ്പോഴത്തേക്ക് അത് കിട്ടിയോ? അപ്പൊ ഇനി ഈ സർക്കാരിനെടുക്കാൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തായാലും ജോലി കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകൂല. ജോലി കിട്ടിയോ തന്നെ കിടക്കി, ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ട്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണ്. എടാ ഞങ്ങളൊക്കെ കിടക്കുന്നതിനൊരു കാരണമുണ്ട്, വേണ്ട അവന് 4 സെന്റ് സ്ഥലത്തത് ജീവിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞ അവൻ നടക്കുന്നത്. അങ്ങനെ ഞാൻ കിടക്കുന്ന ഒരു അങ്ങനെ ഓരോരുത്തരും അങ്ങോട്ട് കിടക്കുന്ന, നീ എന്നാത്തിലാടാ അവിടെ വന്ന് കിടക്കുന്നത്? അപ്പൊ എന്റെ ആരും അവൻ അറിയാല്ല, വീട്ടിൽ ആരും ഇല്ല, കുടുംബം ഒന്നുമില്ല. അതുകൊണ്ട് ഒരു ജോലി അന്വേഷിച്ച് സിറ്റി വന്നതാണ്. ഇവിടെ ഞാൻ കയറി ഇറങ്ങി ഒരു വാടകയ്ക്ക് ഒരു ലോഡ്ജ് എടുക്കാതൊക്കെ ഭയങ്കര റേറ്റും കാര്യങ്ങളും. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് സംഭവം കൊള്ളാം, വാടക കൊടുക്കണ്ട, 3 നേരം ചാപ്പാട്, പിന്നെ ലോട്ടറി കച്ചവടം, പിന്നെ ആൾക്കാരുടെ പിന്നെ പ്രസവ ശുശ്രൂഷ, ഹോം നേഴ്സിംഗ്, ഹോം നേഴ്സിംഗ് എന്ന് തുടങ്ങി എല്ലാത്തിനും. ആരൊക്കെ വന്നു കഴിഞ്ഞാൽ മേശ പിടിച്ചിട്ട് കസര പിടിച്ചിട്ട് ഓഫീസ്, അടുത്താഴ്ച ഉദ്ഘാടനത്തിന് പിടിച്ചിരിക്കും സിനിമ താരത്തിന്. എന്റെ ഒരു കൂട്ടുകാരനോട് പുള്ളി പറഞ്ഞ എന്താണെന്ന് അറിയാമോ, സെക്രട്ടേറിയറ്റ് മുന്നിലാണ് ഓഫീസ്, അങ്ങോട്ട് വന്നാൽ മതിയെന്ന്. ഇതാണെന്ന് പിന്നെ വരുമ്പോൾ അറിയാവൂ, നാണമില്ലല്ലോ. അതാണ് അറിയില്ലല്ലോ ജീവിപ്പതാർക്ക് വേണ്ടി, അറിയില്ലല്ലോ ഓർത്താൽ ജീവിതം ഒരു ചെറിയ കാര്യം. സമരങ്ങളൊക്കെ വിളിക്കുന്ന സ്ഥലം ഇതല്ലേ? ആരും സമരം വിളിക്കാൻ വന്നേ, സമരം വിളിക്കാൻ കൊറേ ബന്ധുക്കളും. അല്ല അങ്ങനെ പറയലുണ്ട്, ജീവിക്കാനിടയ്ക്ക് ഒരു നിവൃത്തിയില്ല, സത്യമായിട്ട് തന്നെ. അതുകൊണ്ട് അങ്ങോട്ട് വന്നത്, സർക്കാർ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്താ അച്ഛനും അച്ഛനമ്മയൊക്കെ ഉണ്ട്, അവരൊക്കെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടണ്ട, പണിക്ക് ഓടില്ലെന്ന് പറഞ്ഞോട്ട്. പണിക്ക് പോണം, പണിക്ക് പോണം എന്നും രാവിലെ വിചാരിക്കും, പിന്നെ വിചാരിക്കും നാളെ പോവാന്ന്. നാളെ ഇതിന്റെ അവസ്ഥ ഇല്ല. എന്റെ കൂട്ടുകാരെ സുധീഷിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിടാ, സുധീഷെ ഒന്നൊക്കെ പണിക്ക് പോയല്ല. അപ്പൊ അവന്റെ ഒരു സങ്കടം കാണണ ഒരു മനുഷ്യനായിട്ടല്ല സഹിക്കൂല. ഇല്ല ഞാൻ വിചാരിച്ച് അവനില്ലാത്ത സുഖം എനിക്കെന്തിന്, ഞാനും പഠിക്കുകയില്ല. ഇപ്പൊ പഞ്ചായത്തുകാരൊന്നും ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് പഠിച്ചിരണ്ട, എടാ പഠിച്ചെങ്കിൽ തൊഴിലില്ലാ വേദനം കിട്ടൂടാ. തൊഴിലില്ലാ വേദനയെന്ന് എനിക്ക് കിട്ടിയില്ലണ്ടാ, തൊഴിലില്ലാ വേദനയല്ല വേദനം, ആ സാമാനം എനിക്ക് കിട്ടിയില്ലണ്ട. നീ എന്തുവരെ പഠിച്ച്? ഞാൻ കഷ്ടപ്പെട്ട് 4ാം ക്ലാസ് വരെ പഠിച്ചു. എടാ തൊഴിലിന്മാര് വേദനം കിട്ടണമെങ്കിൽ 10ാം ക്ലാസ് വരെ എങ്കിലും മിനിമം പഠിച്ചിരിക്കണം. അതുവരെ എങ്ങനെന്താ കഷ്ടപ്പെട്ട് പോണത്? മനുഷ്യരല്ലേ എന്റെ ഒരു ഇതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി രാജിവെക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീതി കിട്ടണം. അല്ലാതെ ഞാൻ ഇത് ഒരു നിവൃത്തിയാ സമരം ചെയ്യും. നിനക്ക് എന്തൊരു നീതിയാണ് ഇപ്പൊ വേണ്ടത്? മാസാ മാസം ഓരോ ചാക്കാരിയും അതിന്റെ മലക്കറിയും പിന്നെ പല വ്യഞ്ജനങ്ങൾ കിട്ടിയാ വലിയ ഉപകാരം. സർക്കാര് നീതി പാലിക്കണം, ഒരു ഉപകാരം ചെയ്യും. അതുകൊണ്ട് ആ പാളയ ജംഗ്ഷനിൽ കല്യാണം നടപ്പുണ്ട്, അവിടെ പോയി എത്തി ചോറ് വാങ്ങിച്ചോണ്ട് തരും. എന്റെ കാലി കുരുവോ നിനക്ക് പോയി വാങ്ങിച്ചു? അയ്യോ ഈ വെയിലത്തോടൊക്കെ മനുഷ്യനായിട്ടുള്ള ആരെങ്കിലും നടന്നു പോകുവന്ന വീതി അല്ലാതെ പൈസ വാങ്ങിച്ചോണ്ട് പുഷ്പാംഗത, പുഷ്പാംഗത വരുന്നുണ്ട്. എന്തായി കാര്യങ്ങൾ മന്ത്രിയെ കണ്ട് പറഞ്ഞായിരുന്നു? ഞാനല്ലേ ഒരു കാര്യം ഏറ്റത്? ഞാൻ ഏറ്റ ഏതെങ്കിലും കാര്യം ശരിയാവാതെ പോയിട്ടുണ്ടോ? ഇന്നലെ മന്ത്രിയെ കണ്ടായിരുന്നു, ഇന്നലെ ഫുൾ ടൈം മന്ത്രിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളെ കാര്യം സംസാരിക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കും ആൾക്കൂട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഇന്നലെ ഈ രാമലീല റിലീസ് ചെയ്തത്, അപ്പൊ അവിടെയൊക്കെ മൊത്തം ബ്ലോക്കും ആളും തിരക്കും ഒക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് ടിക്കറ്റ് കിട്ടി. അല്ല മന്ത്രിയും ഭാര്യയും അവിടെ സിനിമ കാണാൻ വരുമല്ലോ, അപ്പൊ എനിക്ക് കൂടെ നേരത്തെ കയറി ഇരുന്നാലല്ലേ നിങ്ങളെ മന്ത്രിയുടെ അടുത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ നേരത്തെ കയറിയിരുന്നു. പിന്നെ മന്ത്രിയുടെ അടുത്ത് ഈ സിനിമയുടെ ബഹളം കാരണം മന്ത്രിയുടെ അടുത്ത് കറക്റ്റ് ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പൊ ഇടവേള ആയപ്പോ മന്ത്രി പറഞ്ഞു, നാളെ രാവിലെ തന്നെ പുഷ്പാംഗതം വീട്ടിൽ വരണം, നിങ്ങളെ കാര്യം ആദ്യം നമുക്ക് സംസാരിക്കണം. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ കാര്യം നടക്കുമോ? ഇന്നിപ്പോ രാവിലെ തന്നെ അങ്ങോട്ട് ഒരു 200 രൂപയാണ്. 200 രൂപ ഇന്നലെ തന്നായിരുന്നില്ല? അതല്ലേ മന്ത്രി സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ മന്ത്രിക്കും ഭാര്യയ്ക്കും ഒക്കെ പോപ്കോണും കപ്പലിന്റെ ഒക്കെ വാങ്ങിച്ചു കൊടുത്തത്. ആ ഒരു ഉള്ളയിട 100 രൂപയുള്ളൂ. ആ 100 ഇങ്ങി 100. മന്ത്രിക്ക് നാരങ്ങ വെള്ളം, എനിക്ക് വണ്ടിക്കൂലി. അല്ല നിങ്ങൾ 5 പൈസ എനിക്ക് വേണം. അല്ലേ നമ്മളെ പൈസ അങ്ങനെ എടുക്കുന്നില്ല.
ഓ വരണ്ട ഭായി ഡേയ് എന്നെ അടിച്ചാ അടിച്ച ആ കല്യാണ സ്ഥലത്ത് ഒരാള് ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് എനിക്ക് ചോറ് തന്നില്ല. ഇപ്പൊ ഞാനൊരു ചീത്ത വിളിച്ച് ചെറിയ എത്ര ചോറ് ഇതാത്തേന്ന് അതിനെന്നെ അടിച്ചോ. നീ ഏത് മണ്ഡപത്തില് ഉണ്ണാൻ പോയത്? ആ മണ്ഡപത്തില് ദൈവം പ്രിൻസ് ഹോട്ടലിന്റെ പോയി ചോദിച്ചു കഴിഞ്ഞാ അവരടിക്കൂലേ. അപ്പൊ അവിടെ കല്യാണ റിസപ്ഷൻ അല്ലായിരുന്നു. ഈ യാത്രയൊക്കെ വരണം തോന്നില്ലേ? യാത്ര ഈവരെന്തിനാണ് ഈ യാത്രയും ഇല്ല കയർത്തറ മനുഷ്യനെ മെനക്കെടുത്താൽ മതി. ഒന്നാ മനുഷ്യർക്ക് കേരളം മൊത്തം ഇപ്പൊ യാത്രയല്ല സമയമാണ്. കേരള ജനജാഗ്രത യാത്ര, ജന മൈത്രി യാത്ര, ജനരക്ഷായാത്ര. ഇത് ആരെ രക്ഷിക്കാനാടാ? ഏത് ജനങ്ങളെ? ജാഥ നടത്തുന്ന ജനങ്ങളെ രക്ഷിക്കാനുള്ള യാത്രയാ. അപ്പൊ പിന്നെ ഈ ജനജാഗ്രത യാത്ര എടാ, എന്തെങ്കിലും ജാഗ്രത ഉണ്ടായിരുന്നെ അതിന്റെ ക്യാപ്റ്റൻ തന്നെ മറ്റേ കാരണത്തി എന്ന് ഇവർ കൊടുക്കും. ആ മൈത്രി യാത്ര ആദ്യമേ പൊളിഞ്ഞല്ലോ. അതെങ്ങനെ മൈത്രി യാത്ര തുടങ്ങിയപ്പോ തന്നെ അധ്യക്ഷനായ മന്ത്രി അല്ലയോ കയറി പൊളിച്ചത്? മന്ത്രിയും ജാഥ ക്യാപ്റ്റനും കയറി പൊളിച്ച് അവിടെ അത് പൊളിഞ്ഞ്. അങ്ങനെ നമ്മൾ ഈ യാത്ര എല്ലാം അങ്ങനെ നിന്നപ്പോഴാണ് ഇപ്പൊ പറഞ്ഞു പടയൊരുക്കുമെന്ന്. അത് വരുന്നുണ്ട്, നമുക്ക് നേരെയുള്ള പടയൊരുക്കാന്നാ എനിക്ക് തോന്നുന്നത്. യവന്മാരെല്ലാം കൂടെ യാത്ര ചെയ്ത് കെ എസ് ആർ ടി സി ബസ്സിനകത്ത് കയറി യാത്ര ചെയ്തിരുന്നെങ്കിൽ കെ എസ് ആർ ടി സി എങ്കിലും രക്ഷപ്പെടും. നിനക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ സെക്രട്ടറി പറഞ്ഞു വാങ്ങിച്ചാൽ ആത്മഹത്യ ചെയ്യരുത്. എനിക്കല്ല ചാടി ആത്മഹത്യല്ലേ? കാണിക്കോ പലേ ചാട്. ഞാൻ തന്നെ കണ്ണൻ കോഴിയാളെ ആത്മഹത്യക്ക് പരിഹാരം ഉണ്ടാക്കി. നീ നേരെ മണ്ടക്കറിയ എന്താ പറയണത്? ജീവൻ പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യില്ല. വിശന്ന് കറങ്ങിയപ്പോ ഒരു മാങ്ങ എന്താ കേറി മനക്കെടുത്ത വണ്ടി കയറി ഇതിനാടെ ഇങ്ങോട്ടോ കയറി ഇരി. ഉപ്പുണ്ടണ്ണ ഉപ്പ് എന്നോട് സംസാരിച്ചു രാവിലെ പോലും തലകറക്കം. ആ അത് രാവിലെ ഒന്നും കഴിക്കാത്തോണ്ടായിരിക്കും. 25 വർഷമായിട്ട് രാവിലെ എന്നും തലകറങ്ങണമല്ലോ. ഓടാ കൊടുത്തു രാവിലെ എഴുന്നേക്കുമ്പോ എന്താന്ന് അറിയത്തില്ല. ചെറിയൊരു നെഞ്ചുവേദനയുണ്ട്, ഗ്യാസ് ആയിരിക്കും. ആണോ? എത്ര സമയം നിൽക്കും? ഒരു അരമണിക്കൂർ. നാളെ മുതലേ മാമ അരമണിക്കൂർ താമസം ക്ഷണിച്ചാ മതി, അപ്പൊ കുഴപ്പം വരൂല. ഞാൻ പറഞ്ഞേ ഉള്ളു, കിടന്നോളി. ഈ ഏരിയ കൊടുക്കും. ആ കൊതിപ്പിക്കാടാ, അങ്ങോട്ട് പോലെ മാറിയിടാ. അതെ, അത് നിങ്ങൾ എല്ലാവരും ഒതുങ്ങിയിരിക്കണം. രണ്ട് സൈഡിൽ നിന്ന് ജാഥ വരാൻ പോകണം കേട്ടോ. അതെ, അത് ചില ഒതുങ്ങിയിരുന്നോളെ. മാനകം കൊണ്ട് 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 വേറെ വേറെ പ്രശ്നമൊന്നുമില്ല. പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ ഈ സൈഡിൽ ഇരുന്നാൽ മതി, കുഴപ്പമില്ല, അതവിടെ നടന്നോളൂ. സമാധാനപരമായിട്ട് സമരം ചെയ്യണം. രണ്ട് ജാഥകൾ സമാധാനപരമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടുന്ന് എളുപ്പം പോകട്ടോ, എളുപ്പം ആയിക്കോട്ടെ. സംസാരിക്കണ്ട, നിങ്ങളെല്ലാം സമാധാനം സംയമനം പാലിക്കണം. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. ദൈവമേ, ഞാൻ ഒരു കാര്യം ഇതോടുകൂടി തീരുമാനിച്ച്, 4 സെന്റ്
കിട്ടുന്ന വിലയ്ക്ക് കിട്ടുന്ന അവന് കൊടുത്തിട്ട് മര്യാദക്ക് ഞാനും എന്റെ പിള്ളേരും കൂടെ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പോണു. എല്ലാം ബാരിക്കട്ട്. ഓ സാറേ, പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഈ ഗവൺമെന്റിന്റെ സ്പെഷ്യൽ ജിയോ പ്രകാരം നമ്മളിവിടെ സമരം കിടക്കുന്ന മറ്റേ സ്റ്റീഫൻ മാമൻ പുള്ളിക്ക് ജോലിയായി. അതിന്റെ പോസ്റ്റിംഗ് ഓർഡർ നല്ല ചൂടോടെ അങ്ങോട്ട് തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് പുള്ളി ഒരു വർഷമെങ്കിലും സർവീസ് ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് വിരമിച്ചാൽ മതി. അങ്ങനെ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്നെ സ്ഥിരം ചീത്ത വിളിയോ? പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ചീത്ത വിളിയാ പുള്ളി. സീഫണ്ടോ, ഒടുവിലെ യാത്രക്കായി പ്രിയജനമേ ഞാൻ പോകുന്നു, മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. പരിമിതമാമി ലോകത്തിൽ കടമകളെല്ലാം തീരുന്നേ, പരമപിതാവിൻ ചാരത്ത് പുതിയൊരിടം ഞാൻ തേടുന്നേ. നന്ദി പറഞ്ഞു നടന്നേ. നമ്മുടെ കോമഡി സ്റ്റാർസിലെ ഒരു സ്കിറ്റിന്റെ എൻഡില് മരണം കാണിച്ചുകൊണ്ട് നിർത്തുന്നത് ഇത് ആദ്യമായിട്ടാണ്. എന്തായാലും അതിന്റെ ഇമ്പാക്ട് ഇനി എത്രത്തോളം ഉണ്ടായി എന്നൊക്കെ അറിയാം. ഇതിനു മുമ്പായിട്ട് ഇറ്റ്സ് എ ടൈം ടു ടേക്ക് എ വെരി ഷോർട്ട് ഓപ്പോ ബ്രേക്ക്. ശിഷ്യന്മാരെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഇത് ഞങ്ങൾ 6 മാസം മുമ്പ് പറയണമെന്ന് ഓർത്തതാ. ഒന്ന് കുളിക്കാൻ. ഗുരു തീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അടുപ്പിക്കിടന്ന തീ മുഴുവനും എടുത്ത് ഗുരുവിന്റെ തുണി ഇട്ട് വെക്കുന്ന പെട്ടിക്കകത്തിട്ട് ഞാൻ പൂട്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ പുകയായിരിക്കും അത്. ആരുടെ കുമ്മാട്ടി ശ്രീ കുറുമ്പമ്മയുടെ കുമ്മാട്ടി. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞു പോയി. ലിസ്റ്റ് എഴുതിക്കോ. ദൈവത്തെ ഓർത്ത് ആ ലിസ്റ്റിൽ എന്റെ പേര് മാത്രം എഴുതരുത്, എനിക്ക് പേടിയാ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ജ്യോതിഷേട്ടാ, ടീം റോക്ക് സാർ, നല്ല ആക്ഷേപഹാസ്യമായിരുന്നു. ഹോട്ടലില് താമസിക്കണമെങ്കിൽ വലിയ കാശ് കൊടുക്കണം. അതുകൊണ്ട് ഏറ്റവും സൗകര്യമായി താമസിക്കാൻ പറ്റിയ ഒരിടമാണ് സെക്രട്ടേറിയറ്റിൽ മുന്നിലുള്ള ആ നടപ്പാത. അത് നല്ല കാഴ്ചയായിരുന്നു. പിന്നെ അനീഷിൻ്റെ കഥാപാത്രം, അതും എനിക്കിഷ്ടപ്പെട്ടു. ജോലി ചെയ്യാൻ ഒരു താല്പര്യവുമില്ലാത്ത ഒരു കഥാപാത്രം. മടിക്ക് ഇതിനേക്കാളും വലിയൊരു എക്സാമ്പിൾ പറയാനില്ല. രഞ്ജിത്തിൻ്റെ കഥാപാത്രം ഒരു ഫാമിലി ആയിട്ടാണ്. ആദ്യത്തെ ആ ഏരിയയിൽ മുഴുവൻ സ്ലാപ്സ്റ്റിക് ഹ്യൂമർ, ഓരോരുത്തരും കിടക്കുമ്പോൾ അതിനെ മറികടന്ന് ചാടിയൊക്കെ പോകുന്നു. അതുമൊക്കെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. ഇനി സ്റ്റീഫൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അല്പം ലോജിക്കിനെ കുറിച്ചൊക്കെ ചെറിയ സംശയങ്ങൾ വരാം. പക്ഷേ അയാളുടെ ഡെത്ത് എന്നുള്ളത് വളരെ ട്രാജിക്കായിട്ടുള്ള ഒരു ഡെത്തായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ വിഷമമുണ്ടാക്കിയ രീതിയിൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളുടെ നേരെയുള്ള ഒരു നിങ്ങളുടെ റിയാക്ഷൻ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില ട്രാജഡിയും ഈ കോമഡിയുടെ കൂട്ടത്തിൽ അവതരിപ്പിക്കുന്നതിൽ വലിയ അപാകതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓൾ ദി ബെസ്റ്റ് ടീം റോക്ക്. ടീം റോക്ക് സാർ, നിങ്ങളിവിടെ അവതരിപ്പിച്ചത് ഒരു ഏലിയൻ കഥാപാത്രമൊന്നുമല്ല. ഇവിടെ നിത്യേന നടക്കുന്ന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തന്നെയുള്ള കാരിക്കേജസിനെയാണ് നിങ്ങൾ ഭംഗിയായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഉദാഹരണം, ഈ ജനയാത്ര നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഈ നടക്കുന്നതിന് പകരം KSRTC ബസ്സിൽ സഞ്ചരിച്ചിരുന്നെങ്കിൽ KSRTCയുടെ നഷ്ടം നികത്താമായിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു ചിന്തയാണ് അതുപോലത്തെ രാഷ്ട്രീയക്കാർ കാണട്ടെ. എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലാസ്റ്റിൽ ഭയങ്കര ഒരു ടച്ചിങ് ഒരു സംഭവം വന്നില്ലേ, അതൊരു നല്ല ഫോർമുലയാണ്. അതായത് മരിച്ചതിന് ശേഷമാണ് ജോലിയുടെ ഓർഡർ വരുന്നത്. അത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേറൊരു ക്ലാസ്സിലോട്ട് ഈ സ്കിറ്റിനെ കൊണ്ടുപോകാൻ പറ്റി. എന്തായാലും ഇങ്ങനെ സ്കിറ്റ് ഇവിടെ നന്നായിട്ട് അവതരിപ്പിച്ചതിന് അഭിനന്ദനങ്ങൾ. റിമി, ടീം റോക്ക്.
ഓരോരുത്തരുടെ നിലനിൽപ്പിന് വേണ്ടി എന്തെല്ലാം ചെയ്യണം അല്ലേ? സമരപ്പന്തലൊക്കെ നമ്മളിങ്ങനെ ടി വിയിൽ കാണും, സമരം നടക്കുന്ന കാണും, സെക്രട്ടറിയുടെ മുന്നിൽ കിടക്കുന്ന ലഹളകൾ കാണും. പക്ഷെ അതും തമാശയിലൂടെ കാണിക്കാൻ പറ്റിയ നിങ്ങളുടെ ആ ബുദ്ധിക്ക് കൊടുക്കണം നല്ലൊരു കയ്യടി. നമ്മൾ എത്ര കളിച്ചു ചിരിച്ചു പോയാലും അവസാനം നമ്മളൊക്കെ പോകുന്ന ആ പാട്ട്, ഒടുവിലെ യാത്രയ്ക്കായിന്നും പ്രിയജനമേ ഞാൻ പോകുന്നു, മിഴുതിരിയേന്തും മാലാക മരണരഥത്തിൽ വന്നെത്തീ എന്ന് പറഞ്ഞ് നമ്മൾ പോകേണ്ട ഒരു സമയം വരും. പക്ഷെ അതുവരെ നമ്മൾ കളിച്ചും ചിരിച്ചും ഒക്കെ കോമഡി സ്റ്റാർസൊക്കെ കണ്ട് ടി വി ഒക്കെ കണ്ട് സന്തോഷമായിട്ട് അങ്ങ് പോവാം അല്ലേ? താങ്ക് യു സോ മച്ച്. മരണമൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഇവരിങ്ങനെ പ്രസൻറ്റ് ചെയ്ത് കാണുമ്പോൾ എന്താണിയാ ശിശി, വാട്ട് യുവർ ഫീലിങ്സ്? സത്യം പറഞ്ഞാൽ ഞാൻ ടി വിയിലാണ് കോമഡി സ്റ്റാർ കണ്ടിട്ടുള്ളൂ. അപ്പൊ ടി വി കാണുന്നേക്കാളും നേരിട്ട് കണ്ടപ്പോഴാണ് ഇതിന്റെ പുറകിലുള്ള ഒരു സ്ട്രെയിൻ. ഇത്രയും നേരം ത്രൂ ഔട്ട് അവർ ആ ഒരു 20 മിനിറ്റ്സ് നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യം ശരിക്കും അവർ കാണിച്ചു തന്നു. അത്ര ആ ഒരു ക്യാരക്ടറിനോട് ഇവരെല്ലാവരും നീതി പുലർത്തിയിട്ടുണ്ട്. എനിക്ക് ചിരിച്ച് ചിരിച്ച് അങ്ങ് ഭയങ്കര റിലാക്സ് ചെയ്യാനായിട്ട് പറ്റി നമുക്ക്. അത് കറക്റ്റായ എത്രയോ ഒരു ഡോക്ടർ പറഞ്ഞതാണ്, ഒരു സ്റ്റഡീസ് നടത്തിയപ്പോൾ എത്രയോ ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ഇന്ന് നമ്മുടെ നാട്ടിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക. ചുമ്മാ ടെൻഷൻ അടിച്ച് ഡിപ്രസ്ഡ് ആയിട്ട് സ്ട്രെസ് എന്നുള്ള കാര്യം കുറയ്ക്കാൻ ഇതുപോലെ ഇതിനപ്പുറം വലിയൊരു മരുന്നില്ല അല്ലേ? സത്യമല്ലേ? നമ്മൾ കൊടുക്കുന്ന നല്ലൊരു കാര്യമല്ലേ? ഇന്ന് നമ്മുടെ ടീം റോക്ക് എടുത്ത ഈ ഒരു ധൈര്യത്തിനും കൂടെ ചേർത്ത് എങ്ങനെയാണ് ജഡ്ജസ് മാർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ലെറ്റ്സ് സീ ഫ്രം രാജ്ചേട്ടാ 28, ജ്യോതിഷേട്ടാ 38 out of 40, റിമി 28. ടീം റോക്കിന്റെ ഇന്നത്തെ ഈ നിലനിൽപ്പ് എന്ന റൗണ്ടിലെ പെർഫോമൻസിന് ഇവർക്ക് ലഭിക്കുന്ന സ്കോർ ഇസ് 94/100. ചിരി ക്ലബ്സും ചിരിക്ക് വേണ്ടിയുള്ള ഓർഗനൈസേഷൻസും ഒക്കെ ഒത്തിരി നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ മനസ്സറിഞ്ഞ് ചിരിക്കാൻ വേണ്ടി, ചിരിപ്പിക്കാൻ വേണ്ടി നമ്മളിവിടെ റെഡിയാണ്. സ്പെഷ്യൽ പെർഫോമൻസ് ആണ് എത്താൻ പോകുന്നത്, മിസ് ചെയ്യരുത്. ഐ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ വെരി ഷോർട്ട് ഹോപ്പ് ബ്രേക്ക്. ശിഷ്യന്മാരെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഇത് ഞങ്ങൾ 6 മാസം മുമ്പ് പറയണമെന്ന് ഓർത്തതാ. ഒന്ന് കുളിക്കാൻ ഗുരു തീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് അടുപ്പിക്കിടന്ന തീ മുഴുവനും എടുത്ത് ഗുരുവിന്റെ തുണി ഇട്ട് വെക്കുന്ന പെട്ടിക്കകത്തിട്ട് ഞാൻ പൂട്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ പുകയായിരിക്കും അത്. ദൈവത്തെ ഓർത്ത് ആ ലിസ്റ്റിൽ എന്റെ പേര് മാത്രം എഴുതരുത്, എനിക്ക് പേടിയാ. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ കോട്ടയം തിരുവല്ല നൽകുന്ന 4 ലക്ഷം രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 2 ലക്ഷം രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്ന 1 ലക്ഷം രൂപ. കോമഡി സ്റ്റാർസിലെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടെ ഇതാ ഒരു കിട്ടിലൻ സ്പെഷ്യൽ പെർഫോമൻസുമായിട്ട് നമ്മുടെ ഏറ്റവും ദ വേഴ്സറ്റൈൽ ബഞ്ച് ഓഫ് ആർട്ടിസ്റ്റുകൾ ഒരുമിക്കുകയാണ്. ജസ്റ്റ് സിറ്റ് ബാക്ക്, റിലാക്സ് ആൻഡ് എൻജോയ്. ആശ്രമത്തിലെ ബംഗാളികളെ, ബംഗാളികളോ? എന്റെ പൊന്നു കുലോ, ഞങ്ങള് ശിഷ്യന്മാരല്ലേ? അതെ, പക്ഷെ നിങ്ങളിപ്പോൾ ആശ്രമത്തിലെ ബംഗാളികളാ. നിൽക്കൂ ശിഷ്യന്മാരെ, ഈ കാണുന്നത് ഒരു സിംഹത്തിന്റെ കാൽപ്പാടല്ലേ? അതെ ഗുരു, സിംഹത്തിന്റെ കാൽപ്പാട് തന്നെയാ. എങ്കിലൊരു കാര്യം ചെയ്യൂ, ഈ കാൽപ്പാടുകൾ നോക്കി സിംഹം ഏത് ഗുഹയിലേക്കാണ് പോയതെന്ന് നിങ്ങൾ നോക്കൂ. ഈ കാൽപ്പാടുകൾ നോക്കി സിംഹം എവിടുന്നാ വന്നതെന്ന് ഞാൻ നോക്കാം. ഗുരുവേ, രാവിലെ
രാവിലെ തൊട്ട് നടപ്പ് തുടങ്ങിയതാ, വല്ലാതെ വിശക്കുന്നു. ശിഷ്യന്മാരെ, കാട്ടുപഴങ്ങൾ പറിച്ചു കൊണ്ടുവന്ന് ഞാൻ നിങ്ങൾക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി തരാം. കാട്ടുപഴങ്ങൾ തിന്ന് തിന്ന് മടുത്തു ഗുരു. വല്ല വെടിയിറച്ചോ കപ്പയിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കി തന്നാ മതി, അതാ ഞങ്ങൾക്ക് ഇഷ്ടം. ഏയ്, കപ്പ കട്ടുപറിക്ക് എന്നെ കിട്ടത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം കപ്പ കട്ടുപറിച്ച ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. ശിഷ്യന്മാരെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഇത് ഞങ്ങൾ 6 മാസം മുമ്പ് പറയണമെന്ന് ഓർത്തതാ, ഒന്ന് കുളിക്കാൻ. ശിഷ്യന്മാരെ, ഞാനൊന്ന് കുളിക്കാൻ പോകുക, അടുപ്പിൽ ഇഷ്ടംപോലെ തീയുണ്ട്, ഒന്ന് സൂക്ഷിച്ചോണം. ഞാൻ പോയി തീ സൂക്ഷിച്ചിട്ട് വരാം. എത്ര വർഷമായി എങ്ങനെ ശിഷ്യനായിട്ട് നാണം കെട്ടി ജീവിക്കുന്നത്. എങ്ങനെയെങ്കിലും ഗുരുജി ആകണം. ഗുരു അറിയാതെയെങ്കിലും ഞാൻ ഗുരുജി ആകും. ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, ദേ ഗുരു വരുന്നുണ്ട്. ഗുരു ഇന്ന് നല്ല സന്തോഷമായിരിക്കും. ശിഷ്യന്മാരെ, എന്താ പുക വരുന്നത്? പുകയില്ലാത്ത അടുപ്പില്ലാത്തോണ്ടാ. ഇതെന്തുവാ ഭയങ്കര പുക? തീ സൂക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഗുരു തീ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് അടുപ്പിൽ കിടന്ന തീ മുഴുവനും എടുത്തു ഗുരുവിന്റെ തുണി ഇട്ട് വെക്കുന്ന പെട്ടിക്കകത്തിട്ട് ഞാൻ പൂട്ടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ പുകയായിരിക്കും അത്. കുളിക്കാതെ ഇപ്പൊ വന്നത് നന്നായി. ഇല്ലേലും ആശ്രമവും കാടും കത്ത് ചാമ്പലായനെ. പോയി വെള്ളം എടുത്ത് ഒഴിക്കണ. ഗുരുവേ, വെള്ളം കോരി ഒഴിക്കണ്ട. ഇന്നലെ മുതൽ അടുക്കളയിലെ പൈപ്പ് ഞങ്ങൾ തുറന്നിട്ടിരിക്കുകയായിരുന്നു. രോഗികളെ, അതാണോ മുറിക്കകത്ത് നിറച്ചും വെള്ളപ്പൊക്കം? എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? ഞാൻ പൈപ്പ് തുറന്നിട്ടോണ്ട് നന്നായില്ലേ. പിന്നെ ഗുരുവേ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? കുമാരസംഭവം. ആനന്ദു, ഇന്നലെ ഗുരുവിന്റെ ഭക്തി സ്വാമിനിയുമായി ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴേ കുമാരന്റെ തെങ്ങിലെ തേങ്ങ സ്വാമിയുടെ തലേ വീണു. അയ്യോ, അണ്ടോ നിങ്ങൾ എന്തോ ചെയ്തു? നമ്മക്ക് എന്തിനാ ഗുരു വല്ലവന്റെ തേങ്ങ? ഞങ്ങൾ അപ്പ തന്നെ അതെടുത്ത് കുമാരന് കൊണ്ടുകൊടുത്തു. കുമാരന്റെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. തേങ്ങ വീണിട്ട് എന്റെ ഭാര്യക്കൊല്ലം പറ്റിയോ? ബോധമുണ്ടായിരുന്നേ ചോദിക്കാരുന്നേ. എന്റെ ഭഗവാനെ, ഇതുപോലുള്ള മണ്ഡമറ ഈ ഭൂലോകത്ത് കണ്ടിട്ടില്ല. എടാ ഇനി മണ്ഡത്തിനെ കാണിക്കൂടാ. എടാ മണ്ഡത്തിനെ കാണിക്കുന്നു. ഇനി ഇതുപോലുള്ള മണ്ഡത്തിനെ കാണിച്ച രണ്ടിനെ ഈ ആശ്രമത്തിന് ഞാൻ പറഞ്ഞുവിടും. പുളിക്കും. ഞങ്ങളെ ഇവിടെന്നെങ്ങാനും പറഞ്ഞു വിട്ടാണല്ലോ. ഗുരുവിനെക്കാട്ടിൽ ദിവ്യശക്തിയുള്ള ഒരു സ്വാമിയുടെ അടുക്കലേക്ക് ഞങ്ങൾ പോകും. സ്വാമിനിയോ? അല്ല, സ്വാമിനി. അതേതോ എന്നെക്കൈ ദിവ്യശക്തിയുള്ള സ്വാമിനി. ഒരുമാതിരിപ്പെട്ട സ്വാമിനിമാരെയൊക്കെ എനിക്കറിയാം. അവരെക്കായിട്ട് ഞാൻ വനത്തുള്ളിൽ കയറി തപസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ടി വി കണ്ടതാ. എന്തു പറഞ്ഞാലും അതുപോലെ സംഭവിക്കും. എങ്കിൽ അനേക വർഷത്തെ തപസ്സിലൂടെ നേടിയെടുത്ത സിദ്ധിയായിരിക്കും അത്. അതിരിക്കട്ടെ, അവരെന്താണ് പറഞ്ഞത്? അവര് പറഞ്ഞ് 24 മണിക്കൂറിനകം കൊടുങ്കാറ്റുണ്ടാവുമെന്ന്. അപ്പ കൊടുങ്കാറ്റുണ്ടായി. പിന്നെ അവര് പറഞ്ഞു 12 മണിക്കൂറിനകം ഇടിവെട്ടി മഴ പെയ്യുന്നു. അപ്പ തന്നെ ഇടിവെട്ടി മഴ പെയ്ത് ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? ഗുരുവേ, എന്തൊരു ജീവശക്തിയാണെന്നോ ആ സ്വാമിനിക്ക്. ഈ പ്രവചനം 100,000 പേരിൽ ഒരാൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നീട് അവർ എന്താണ് പറഞ്ഞത് പറയൂ ശിഷ്യന്മാരെ. ഇതോടെ ഇന്നത്തെ കാലാവസ്ഥ പ്രവചനം കഴിഞ്ഞു. നമസ്കാരം എന്ന് പറഞ്ഞു. എടാ, ടിവിയിൽ കാലാവസ്ഥ പറയാന്നവരാണല്ലോ നിന്റെയൊക്കെ ദിവ്യശക്തിയുള്ള സ്വാമിനി. നിന്റെയൊക്കെ വാക്ക് കേട്ട് ഞാനിപ്പോ ശിഷ്യപ്പെടാൻ പോയനെ. എടാ, അവിടെ നിൽക്കാൻ ഗുരു. ആരോ ഇങ്ങോട്ട് സ്പീഡിൽ നടന്നു വരുന്നുണ്ട്. എന്നെ കാണാൻ വരുന്നതാ. ഒരക്ഷരം നിങ്ങൾ മിണ്ടരുത്. ഓം ഞാൻ ഒറ്റക്കാലം തപസ് ചെയ്താണ്. ഒറ്റക്കാലം തപസ് ചെയ്യോ? 41 ദിവസം ഞാൻ ഒറ്റക്കാലം തപസ് ചെയ്തല്ലേ. 41 ദിവസം ഒറ്റക്കാലം തപസ് ചെയ്താൽ കാല് കഴിക്കത്തില്ലേ? എടാ, ഈ കാല് കഴിക്കുമ്പോ ഈ കാല് വെക്കും, ഈ കാല് കഴിക്കുമ്പോ ഈ കാല് വെക്കും, ഈ കല് കഴിക്കുമ്പോ ഈ കാല് വെക്കും, ഈ കല് കഴിക്കുമ്പോ ഈ കാല് വെക്കും, ഈ കാല് വെക്കും, ഈ കാല് വെക്കും, ഈ കാല് കഴിക്കുമ്പോ ഈ കാല് വെക്കും. അങ്ങനെ വെയിലത്തും മഴയത്തും നിന്ന് 41 ദിവസം ഒറ്റക്കാലെ തപസ് ചെയ്ത് പനി പിടിച്ചിട്ടുള്ളവനാണ് ഈ ഞാൻ. പനിയോ? അല്ല, പലതും നേടിയിട്ടുള്ളവനാണ് ഈ ഞാൻ. എന്നെ വിടെ
എന്താ എന്തു പറ്റി? എന്റെ പൊന്നുസ്വാമി, ഇതെന്റെ ഭാര്യ ഒറ്റയ്ക്ക് പുഴയിൽ കുളിക്കാൻ പോയപ്പോ എന്തോ കണ്ട് പേടിച്ചതാ, ഒന്ന് മാറ്റി തരണം. ഗുരു, ഇതല്ല, ഇതിന്റെ അപ്പുറം മാറ്റി തരും. സത്യം പറ, നീ ആരാ? ഞാൻ പുഴയിൽ ചാടിച്ചത്ത അനിതയാണ്. എന്തിനാ നീ ഇവളെ ശരീരത്ത് കയറിയത്? ഒരു ടൈം പാസിന്. ഈ ഒഴിഞ്ഞു പോകുമോ? ഇല്ല, പോകില്ല. ഈ പോകില്ലേ? ഞാൻ പോകില്ല, പോകില്ല, പോകില്ല. ഗുരു, ഒഴിഞ്ഞു പോയെന്നാ തോന്നുന്നേ. തേ ബാധ നിന്നു. ഒഴിഞ്ഞു പോയില്ല. ഗുരുവേ, പണി പാളിയെന്നാ തോന്നുന്നു, അവള് പോത്തില്ലെന്നാ പറയുന്നേ. പോകും പറഞ്ഞാ പോകും. ഇതൊക്കെ പോവോ? അതല്ലേ പറഞ്ഞേ, ഗുരു പോകുമെന്ന് പറഞ്ഞാ പോകുമെന്ന്. എന്റെ പൊന്നുസ്വാമി, എങ്ങനെയെങ്കിലും എന്റെ ഭാര്യയെ രക്ഷിക്കണം. അങ്ങക്ക് ഞാൻ എന്തു വേണമെങ്കിലും തരാം. ഗുരുവേ, രക്ഷിക്കൂ ഗുരു. ഇത് സാധാരണപ്പെട്ട പ്രേതമല്ല. ഈ ഒഴിഞ്ഞു പോകില്ലേ? നിന്നോടല്ലടാ പറഞ്ഞത്, ഞാൻ ഒഴിഞ്ഞു പോകില്ല. ഈ ഒഴിഞ്ഞു പോകില്ലേ? ഇവിടെയല്ല, അവിടെ. നീ ഒഴിഞ്ഞു പോയില്ലേ, നിന്നെ ഞാൻ പാലയിൽ തറയ്ക്കും. പാലയിലല്ല, കുരിശിൽ തറച്ചാലും ഞാൻ ഒഴിഞ്ഞു പോകില്ല. അത്രയ്ക്കായോ ധിക്കാരി? നിന്നെ ഞാൻ തിപ്പറ ലോറിയേക്ക് കൊല്ലും. എന്നാലും ഞാൻ പോകില്ലടാ ധിക്കാരി. നീ പോകില്ലേ? തിളച്ച എണ്ണയിട്ട് വറക്കും ഞാൻ. എന്റെ സ്വാമി, ഇനി എന്ത് ചെയ്താലാ ഇതൊന്ന് ഒഴിഞ്ഞു പോകുന്നത്? ഇനി ഇപ്പോൾ കടുത്ത പ്രയോഗമാണ് ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ മരണം വരെ സംഭവിക്കും. ആരും അനങ്ങരുത്. എന്ത് ശബ്ദം കേട്ടാലും ആരും അനങ്ങരുത്. ചെയ്തോ സ്വാമി, എന്ത് വേണേലും ചെയ്തോ. ജീവൻ പോയാലും കുഴപ്പമില്ല, അപ്പുറത്തെ ലീലയ്ക്കിട്ട് ഞാൻ സുഖമായിട്ട് ജീവിച്ചോളാം. പോകാമോ? അയ്യോ, എന്നാ അങ്ങനെ ചെയ്യല്ലേ. അയ്യോ, എനിക്ക് വയ്യ. എന്നാ അങ്ങനെ ചെയ്യല്ലേ. ഞാൻ ഒഴിഞ്ഞു പോയേക്കാം, ഞാൻ ഒഴിഞ്ഞു പോയേക്കാമേ, ഞാൻ ഒഴിഞ്ഞു പോയേക്കാമേ. ഞാൻ പോകാന്ന് പറഞ്ഞില്ലേ, ഞാൻ പോയി. എടി, നിനക്ക് പ്രേതബാധ കൂടിയിട്ട് ഈ സ്വാമിയാ മാറ്റി തന്നത്. സ്വാമി അങ്ങൊരു ദിവ്യനാ. പല പല പ്രയോഗങ്ങൾ ചെയ്തിട്ട് മാറാത്ത പ്രേതബാധ അങ്ങ് അവളുടെ ചെവിയിൽ ഒരു മന്ത്രം ചൊല്ലിപ്പ മാറി. അങ്ങ് എന്ത് മന്ത്രമാണ് അവളുടെ ചെവി ചൊല്ലിയത്? അതെ, അത് മന്ത്രമൊന്നുമല്ലായിരുന്നു, ചെറിയൊരു തന്ത്രമായിരുന്നു. നീ ഇവളെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലേ, നിന്നെ പിടിച്ചോണ്ട് പോയി KSRTC മൂത്രപ്പെരയിൽ ഒരു മണിക്കൂർ കെട്ടിയിടുന്നു ഞാൻ പറഞ്ഞു. ഒഴിഞ്ഞു പോയ പോക്ക് കണ്ടായിരുന്നോ? KSRTC മൂത്രപ്പെരയുടെ ഒരു ശക്തിയെ. കുമ്മോം കുമ്മോം, കുമ്മോം കുമ്മോം, ആരുടെയാരുടെ കുമ്മാട്ടി, ശ്രീ കുറുമ്പമ്മയുടെ കുമ്മാട്ടി. എന്തു പറ്റി? ഒരു രക്ഷയുമില്ലാത്ത യാത്രയ്ക്ക് വന്നതാ. വെറുതെ നടന്നപ്പം വലിഞ്ഞു കയറി കൂട്ടം തെറ്റി കാട്ടിലേക്ക് പോയി. അപ്പൊ താനാണോ എല്ലായിടത്തും വലിഞ്ഞു കയറി ചെല്ലുന്നത്? അതൊരു ശീലമായി പോയി. അതാ ഇപ്പം വഴി അറിയില്ല.
ഇതാ പറയുന്നത്, എങ്ങും വലിഞ്ഞു കയറി ചെല്ലരുത്. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞുതാ. ഇതിലേ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്നാ മതി. അവിടെ കാട്ടിലെ വന്യമൃഗങ്ങളെ കൊണ്ട് അതോടുകൂടി തന്റെ വലിഞ്ഞു കയറ്റം നിന്നോളൂ. ഒഴിഞ്ഞു പോകാൻ ഗുരു. ആരോ സങ്കടപ്പെട്ട് ഗുരുവിനെ കാണാൻ കാട്ടിലോട്ട് വരുന്നുണ്ടല്ലോ. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി. കാലം കെട്ടുപോയി, കോലം കെട്ടുപോയി, ഭാഗ്യരേഖ തേഞ്ഞു മാഞ്ഞുപോയി. ആരാ, എന്ത് വേണം? ഞാന് അതിവേഗം ബഹുദൂരത്ത് നിന്ന് വരിക. എല്ലാം നഷ്ടപ്പെട്ട് വനവാസത്തിന് വന്നതാണോ? അതെ, ഞാനൊരു നീറുന്ന പ്രശ്നവുമായി വന്നതാ. എന്താ, മുളക് പൊടിക്കാത്ത കൈയിട്ടോ നീറാൻ? അതല്ല, ഒരു പെണ്ണ് കാരണം എനിക്ക് നാട്ടിൽ സമാധാനമില്ല. അതാ ഈ കാട്ടിലോട്ട് വന്നത്. എനിക്ക് കുറച്ച് സമാധാനം വേണം. എങ്കിൽ രാത്രിയിൽ ഒരു പൂജ ചെയ്യേണ്ടി വരും. ചെയ്തോ. ശിഷ്യന്മാരെ, രാത്രിയിൽ ഒരു പൂജ ചെയ്യേണ്ടി വരും. ആ സോളാർ എടുത്ത് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കൂ. എന്റെ കർത്താവ്, നാട്ടിലെ സോളാർ പേടിച്ച് കാട്ടിൽ വന്നപ്പോ കാട്ടിലും സോളാർ. ഈ സോളാർ എണ്ണയും കൊണ്ട് പോകും. അതെ, കാട്ടിൽ കറണ്ട് ഇല്ലാത്തോണ്ടാ. ഏത് കൂരിരട്ടത്ത് വേണേലും ഞാൻ ഇരുന്നോളാം. സോളാർ വേണ്ട, എനിക്ക് ഭയങ്കര പേടിയാ. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ ഹരിത നിറമുള്ള കാട്ടിൽ. ദൈവത്തെ ഓർത്ത് ഹരിത എന്ന് പറയല്ലേ. എനിക്കവളെ ഓർമ്മ വരും. എന്നെ അവൾ ഒറ്റ ഒരുത്തിയ ചതിച്ചത്. പച്ചക്കാടുകൾ എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാകും. അങ്ങയുടെ വിവരങ്ങളെല്ലാം എന്നോട് പറയൂ, ഞാനൊന്ന് കേൾക്കട്ടെ. എന്റെ പൊന്നു ഗുരുവെ, എന്തെങ്കിലും ഒരു കൂടോത്രം ചെയ്ത് അവളെ എന്റെ തലേന്ന് നൂരിത്തരണം. എന്റെ പൊന്നണ്ണ, ഇവിടെ കൂടോത്രം ഒന്നും ചെയ്യത്തില്ല, ഇവിടെ പൂജ മാത്രമേ ചെയ്യത്തുള്ളൂ. സത്യം പറഞ്ഞാല് അവൾക്കട്ട് ശരി കേൾക്കുന്നത് കൂടോത്രമായിരുന്നു. അതില്ലാത്ത സ്ഥിതിക്ക് പൂജയെങ്കിൽ പൂജ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. എന്തു ചെയ്തിട്ടാണെങ്കിലും അവളെ എന്റെ തലേന്ന് നൂരി തന്നാ മതി. എന്നാ പിന്നെ സമയം കളയാതെ അവളെ ഒഴിപ്പിക്കാനുള്ള പൂജ അങ്ങ് തുടങ്ങിക്കോ. ശിഷ്യന്മാരെ, ആ പേപ്പറും പേനും കൊണ്ടുവരൂ. ലിസ്റ്റ് എഴുതാനാ. അയ്യോ, ലിസ്റ്റോ? ലിസ്റ്റ് എഴുതിക്കോ. ദൈവത്തെ ഓർത്ത് ആ ലിസ്റ്റിൽ എന്റെ പേര് മാത്രം എഴുതരുത്, എനിക്ക് പേടിയാ. അതെന്താ? ഇതുപോലൊരു ലിസ്റ്റിൽ പേര് വന്ന് ആപ്പിലായത് കൊണ്ടാ ഞാൻ കാട്ടിൽ വന്നത്. അപ്പൊ കാട്ടിലും സോളാറും ലിസ്റ്റുമോ? എന്റെ ദൈവം തമ്പുരാനെ, ഞാൻ പോകുക. എങ്ങോട്ട്? ഈ ലിസ്റ്റും സോളാറും ഹരിതയുമൊന്നും ഇല്ലാത്ത ചൊവ്വയിലേക്ക്. അവിടെ ചെന്ന കൂടി വന്ന ചൊവ്വാദോഷം ഉണ്ടാവും, അത് ഞാൻ അങ്ങ് സഹിച്ചോളാം. ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജനിച്ചതാർക്കു വേണ്ടി അറിയില്ലല്ലോ, ജീവിപ്പതാർക്കു വേണ്ടി അറിയില്ലല്ലോ. ഓർത്താൽ ജീവിതം ഒരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം. ഓർത്താൽ ജീവിതം ഒരു ചെറിയ കാര്യം, ആർത്തി കാണിച്ചിട്ടെന്തു കാര്യം. ഇനി കഴിഞ്ഞ ഷെഡ്യൂളിൽ മാക്സിമം പോയിന്റ്സ് നേടിയ ടീമിനുള്ള സമ്മാന വിതരണമാണ്. ആൻഡ് ദ പ്രൈസ് ഗോസ് ടു ടീം റോക്ക്, മണിക്കുട്ടൻ, ശിവമുരളി, അനീഷ് ആൻഡ് രഞ്ജിത്. ായ നമ്മുടെ ടീം റോക്കിന് ലഭിക്കുന്നു ഐമൻ മൊബൈൽ ഷോപ്പ് നൽകുന്ന എക്സ്ക്ലൂസീവ് മൊബൈൽ ഫോൺ, അറഫ ഗോൾഡ് നൽകുന്ന ഗോൾഡ് കോയിൻസ്, ഒപ്പം തന്നെ സോണി ഗ്ലോബൽ ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസസ് നൽകുന്ന 10,000 ക്യാഷ് പ്രൈസ്. ഇറ്റ്സ് ഫോർ ടീം റോക്ക്. സോ നമ്മുടെ കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ യാത്രയും ഇവിടെ ഇത് അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും അതിനു മുമ്പായിട്ട് ഈ ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റും ഞങ്ങളൊന്ന് ക്യാപ്ചർ ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്മാർട്ട് ബ്യൂട്ടി ഫീച്ചേഴ്സ് ഉള്ള ഓപ്പോ F5 ക്യാമറ വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ സെൽഫി എടുക്കാൻ പോകുന്നത്. സോ ലെറ്റ്സ് മേക്ക് ദി മെമ്മറീസ്.
ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ വീണ്ടും എത്തും. Until the next time, we all meet. This is Oppo Comedy Stories Season 2, powered by Lakshmi Jewelry and Walmax Paints, Whiting Up. എടി ആ തോട്ടിലോട്ട് ചാഞ്ഞ് തെങ്ങ് ഇങ്ങോട്ട് തള്ളി പറിച്ചിട്ട് അതിനകത്ത് ആൾക്കാർ പോകുന്നതാണ് പാലം. നമ്മൾ നീന്തി അല്ലല്ല അതിന്റെ മേലിൽ കൂടെ തന്നെയല്ലേ പോണത്. രാജൻ സാറ് പാവങ്ങളുടെ പണത്തലവനാണ്. പണത്തലവൻ കെ എസ് ആർ ടി സിയിലെ യാത്രക്കാരെ പോലെ ഉണ്ട് മന്ത്രിമാരിപ്പം. ഒരു ജംഗ്ഷനിൽ ഒരു മന്ത്രി കൈ കാണിക്കും, അതിനകത്ത് കയറും. അടുത്ത ജംഗ്ഷൻ വരുമ്പോ ആ മന്ത്രി ഇറങ്ങും, വേറൊരു മന്ത്രി കയറുക. അങ്ങനെ പോലെ പുള്ളിയാ മന്ത്രി. അടുത്ത ജംഗ്ഷൻ വരും, ആ പുള്ളി ഇറങ്ങും. അത് ഞാൻ വിശ്വസിക്കുന്നില്ല മേഡം. ഒരിക്കലും ഒരു സൈക്കിളിനകത്ത് പാറ്റന്റ് അങ്ങ് എടുത്ത് വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല.